ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതിയേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ആഞ്ജനേയായ നമഃ. ഓം നമഃ ശിവായ ശിവയേ നമഃ. ഓം നമോ നാരായണായ നമഃ. ഓം ശ്രീ ലളിതാംബികായേ നമഃ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നമസ്തേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നവരാത്രി ദിനാശംസകൾ. നവരാത്രി 5-ാം ദിവസമായ ഇന്ന് കിളിപ്പാട്ട് രൂപത്തിലുള്ള മലയാളത്തിലുള്ള ദേവി മഹാത്മ്യ പാരായണം 5-ാം അധ്യായം വരികൾ സഹിതം തുടരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം ശ്രീമതി ശ്യാമളകുമാരി എന്നൊരാൾ കമന്റ് ഇട്ടിരുന്നു, ഈ ദേവി മഹാത്മ്യം മലയാളത്തിലുള്ള ബുക്ക് എവിടെ കിട്ടുമെന്ന്. ഈ ദേവി മഹാത്മ്യം ഗുരുവായൂർ പടിഞ്ഞാറ് നടയിലുള്ള ആ ബുക്ക് എവിടെ കിട്ടും. ഇതേ സെയിം ഈ കവർ പേജോട് കൂടിയ മലയാളത്തിലുള്ള ദേവി മഹാത്മ്യം ഗുരുവായൂർ പടിഞ്ഞാറ് നടയിലുള്ള ഫസ്റ്റ് കാണുന്ന ബുക്ക് കടയിൽ, നമ്മൾ കുളത്തിൻ്റെ കൊണ്ട് പോകുന്ന ആ റോഡല്ല, അമ്പലത്തിന് നേരെ കിടക്കുന്ന റോഡിന്റെ വലത് ഭാഗത്തുള്ള ഫസ്റ്റ് കടയിൽ ഈ മലയാളത്തിലുള്ള ദേവി മഹാത്മ്യം കിട്ടും. ഞാൻ കഴിഞ്ഞ ജനുവരിയിൽ ലീവിന് പോയപ്പോൾ അവിടെ നിന്ന് 2 മേടിച്ചായിരുന്നു. അതുകൊണ്ട് ഗുരുവായൂരിലുണ്ട്. ഓക്കെ, നമസ്തേ. 5-ാം അധ്യായം. ഇത് നീണ്ട അധ്യായമാണ്. ആരും ഇടയ്ക്ക് വെച്ച് മുറിക്കരുത്, മുഴുവനാൻ കേൾക്കാൻ ശ്രമിക്കണം. ഭാഗവതം പോലെ ദേവി മഹാത്മ്യം മുറിച്ച് വായിച്ചൂടാ. അതുകൊണ്ട് കേൾക്കുന്നവർ പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കേണ്ടതാണ്. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. 5-ാം അധ്യായം. പണ്ട് സുരേശ്വരന്മാരായിരുവരും കൊണ്ടായി ചമഞ്ഞതു സുംബനിസുംബന്മാർ. എത്രയും ബാല്യകാലേ ചെന്നിരുവരും ചിത്തം മുറച്ചു തപസ്സു തുടങ്ങിനാർ. പുണ്യപ്രദേശമാം പുഷ്കരം പ്രാപിച്ചു നിന്നു 10,000 ദിവ്യവത്സരം. പ്രത്യക്ഷനായ വിരിഞ്ചനാൽ കാംക്ഷിതം ദത്തമായി വന്നു വരവും അവർക്കെല്ലാം. ഇന്ദ്രാധികാരവും സൂര്യാധികാരവും ചന്ദ്രാധികാരവുമെല്ലാം അടക്കിനാർ. കൗബേരകർമ്മവും യാമ്യവും വാരുണം വായവ്യം ആഗ്നേയമായുള്ള കർമ്മവും ലോകങ്ങളും യജ്ഞഭാഗങ്ങളും അവരൊക്കെ അടക്കിനാരൽപ്പകാലാന്തരാൽ. ദേവകൾക്കുള്ള നിലയങ്ങളിൽ അവർ സേവകന്മാരെയുമൊക്കെ നിയോഗിച്ചാർ. ദേവേന്ദ്രനും ഭ്രഷ്ടരാജനായി തന്നെ ദേവിയാം പൗലോമിയോടും പുറപ്പെട്ടു. ദേവകൾ ദേവിമാരോടും മനുഷ്യരായി ഭാവിച്ചു ഭിക്ഷയുമേറ്റു നടന്നിതു. ദേഹവുമേറ്റം മെലിഞ്ഞ വശം കെട്ടു ദാഹവും പൂണ്ടു നടക്കുമാറായതു. ചെന്നു ചതുർയുഗം 40 പിന്നെ വിരിഞ്ചനെ ചെന്നു വണങ്ങിനാർ. ദുഃഖശാന്തിക്ക് വിരിഞ്ചനോടും കൂടി ദുർഗാ ഭഗവതിയെ സ്മരിച്ചിടിനാർ. മുന്നം നമുക്കു വരം അരുളി ചെയ്തിതെന്നേ വഴിയെ നിരൂപിച്ചു കൊള്ളുവിൻ. എന്നാൽ അകറ്റുവൻ ആപത്തുകളെല്ലാം എന്നരുൾ ചെയ്തതു ചിന്തിച്ചു ദേവകൾ.
ചെന്നു ഹിമവാങ്കലം മാറു നിന്നവർ നന്നായി സ്തുതിച്ചു മഹാദേവിയെ തഥാ. ദേവി ശിവേ മഹാദേവി നമോ നമ, ധാത്രി നമോ നമോ, ജ്യോത്സനെ നമോ നമ, ചന്ദ്രസ്വരൂപിണി ദേവി നമോ നമ, കല്യാണിതേ പ്രണതാർത്തി ഹരേ നമ, ത്രൈവിക്രമീ നമോ ദേവി നമോ നമ, നൈരൃതി ഭൂഭൃതാം ലക്ഷ്മീ നമോ നമ, ശർവാണിതേ നമോ ദുർഗേ നമോ നമ, ദുർഗേ പരേ ദേവി സാരേ നമോ നമ, സർവകരീ നമ, ജ്ഞാതേ നമോ നമ, കൃഷ്ണേ നമോ നമ, ധൂമ്രേ നമോ നമ, സൗമ്യേ പുനരതി സൗമ്യേ നമോ നമ, നിത്യം ജഗൽ പ്രതിഷ്ഠേതേ നമോ നമ, ഭൂതിപ്രദേ നമോ ഭൂതി നമോ നമ, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വിഷ്ണുമായേതി ചൊല്ലപ്പെടുന്നു സദാ. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം, മംഗളം നൽകുവാൻ ദേവി നമോ നമ. യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശക്തി സ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ബുദ്ധിസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സൃഷ്ടിസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ചേതനാരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം സ്ഥിതി സ്വരൂപിണിയായി വസിപ്പതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സംഹൃത രൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം ദയാരൂപിണിയായി വസിപ്പതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ കീർത്തിസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വിദ്യാസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശ്രദ്ധാസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ലജ്ജാസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സ്വാഹാസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ പിന്നെ സ്വധാരൂപിണിയായി വസിപ്പതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം ക്ഷുധാരൂപിണിയായി വസിപ്പതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം പ്രഭാരൂപിണിയായി വസിപ്പതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശാന്തി സ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നീതി സ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം തമോരൂപിണിയായി വസിപ്പതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം സ്മൃതി രൂപിണിയായി വസിപ്പതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തൃപ്തി സ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തുഷ്ടി സ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ലക്ഷ്മി സ്വരൂപിണിയായി വസിക്കുന്നതും,
യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തൃഷ്ണാസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ഭക്തി സ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ഹിംസാസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സിദ്ധിസ്വരൂപിണിയായി വസിക്കുന്നതും, യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വ്യാപ്തി സ്വരൂപിണിയായി വസിക്കുന്നതും. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം, മംഗളം നൽകുവാൻ ദേവി നമോ നമഃ. ചേതനാരൂപേണ സർവലോകങ്ങളും വ്യാപിച്ചു വാഴുന്ന ദേവി നമോ നമഃ. ഇന്ദ്രിയങ്ങൾക്ക് അധിഷ്ഠാനമായി സന്തതം ജന്തുക്കളുള്ളിൽ വാഴുന്ന മായേ ശിവേ, ഭദ്രങ്ങളായ ശുഭങ്ങൾ നൽകിയിടുക. ഭദ്രേ ഭഗവതി നിത്യം നമോസ്തുതേ. ഭക്തിപരവശന്മാരായ ദേവകൾ ഇത്തരം ചൊല്ലി സ്തുതിച്ചോരനന്തരം പാവനയാകിയ ദേവതരിണിയിൽ പാർവതി ദേവി കുളിപ്പാൻ പുറപ്പെട്ടു. ദേവകളോടരുളി ചെയ്തു ദേവിയും, ദേവകളെ, നിങ്ങളാൽ സ്തുതിക്കപ്പെട്ട ദേവി ഗിരിജ ശരീരകോശത്തിൽ നിന്നാവിർഭവിക്കുമെന്നാൽ അസുരന്മാരെ നിഗ്രഹിച്ചമ്പോടനുഗ്രഹിക്കും ദ്രുതം. വ്യഗ്രം കളഞ്ഞാലും ദേവകളെ നിങ്ങൾ കൗശികി എന്നൊരു നാമമുണ്ടാവരുമാശു. ഹിമാചലപുത്രിയുമന്നേരം കൃഷ്ണയായി വന്നിടുമപ്പോൾ ഭവാനിക്കു കാളിയെന്നുമൊരു നാമമുണ്ടായി വരും എന്നരുൾ ചെയ്തു മനോഹരമായൊരു സുന്ദര രൂപം ധരിച്ചു കാണായി വന്നു. മന്ദം മന്ദം തൂകിനാദ്രിശൃംഗത്തിന്മേൽ സുന്ദരിയായൊരു കന്യകാവേഷമായി സമ്പൂർണ യൗവനത്തോടു നൽഷോഡശ സംവത്സരം വയസ്സും ധരിച്ചങ്ങനെ പൊന്നൊഴിഞ്ഞാലുമാടിപ്പാടി നല്ലൊരു തന്നിയായി വന്നോ ചിരകാലം ബാലയും. ഭൂമൗ എതിർച്ചയാ സഞ്ചരിച്ചിടിനാർ കാമരൂപന്മാരും ചണ്ഡനും മുണ്ടനും. സുംബനുസുംബ ഭൃത്യന്മാരിരുവരും അംബികയെ കണ്ടാരക്കാലമേകഥ. സുസ്മിതാസ്യം പൂണ്ട കന്യകയെ കണ്ടു വിസ്മയം കൈക്കൊണ്ടു ചെന്നു പുരമ്പുക്കാർ. സുംബനെ കണ്ടറിയിച്ചാരിരുവരും അമ്പൂരുകാക്ഷിയെ ഞങ്ങൾ കണ്ടു ബലാൽ. പ്രാലേയ ശൈല ശിഖരദേശേ പുനരാലോലമായൊരു ഞാലുമാടിപ്പാടി. നല്ല രൂപം അവളെപ്പോലെ കാൺമതിന്നില്ല ലോകങ്ങളിലെങ്ങും അന്വേഷിച്ചാൾ. സ്ത്രീരത്നമായൊരവളെ വഹിക്കുന്ന പുരുഷനല്ലോ ജഗത്രയ നായകൻ. ചെന്നവളെ കാണുക വേണം ഭവാനിനി. മന്നവാ കാലം കളയരുതേതുമേ. ദേവിയുമല്ല ഗന്ധർവിയുമല്ലവൾ, കേവലം യക്ഷിയും പന്നകിയുമല്ല. താതനുമില്ല ബന്ധുക്കളുമില്ല ഒരു ഭ്രാതാക്കളുമില്ല രക്ഷിപ്പാനാരുമേ.
ഏകാകിനിയായിരിക്കുന്നു നിർജ്ജനേരാകാശശുമുഖീ സമ്പൂർണ്ണ യൗവനം. യോഗ്യയാകുന്നതവൾ നിനക്കെത്രയും ഭാഗ്യവതാം വരാവീരശിഖാമണി. രത്നഭൂതങ്ങളായുള്ള പദാർത്ഥങ്ങൾ കൃഷ്ണമാർജിച്ചു പുരിയിലാക്കിലയോ. നമ്മുടെ രാജധാനിക്കലങ്കാരമാം നിർമ്മല സ്ത്രീരത്നമായ യുവതിയാൽ ചണ്ടമുണ്ടോത്തികളിങ്ങനെ കേൾക്കയാൽ ഖണ്ഡിത ധൈര്യനായി വന്നത് സുംബനം. അഗ്രേ വിളിച്ചു വരുത്തി നയജ്ഞനാം സുഗ്രീവനോടു പറഞ്ഞു മധുരമായി. ഏതുമേ വൈകാതെ നീ ചെന്നനുസരിച്ചാദരവോട് അവളെ കൊണ്ടുപോരിക. പരുക്ഷവാക്കുകൾ ചൊല്ലരുതേതുമേ നാരിമാരോടതു ഞാൻ പറയണമോ. നീതിമാന്മാരിൽ വച്ച അഗ്രേസരനായ മേധാവിയല്ലോ ഭവാൻ. അതുകൊണ്ടു ഞാൻ നിന്നെ അയക്കുന്നു. പോയാലുമെങ്കില കന്യകയെ കൂട്ടിക്കൊണ്ടിങ്ങു പോരിക. യുദ്ധം നിയുക്തനായൊരു സുഗ്രീവനും ഉത്ഥാനവും ചെയ്തൽപ്പസൈന്യത്തോടും വേഗേന തുഷാരാദ്രിദേശേ ചെന്നു ലോകമാതാവിനെ കണ്ടു ചൊല്ലിടിനാൻ. വിശ്വൈകനാഥനാം സുംബാസുരേന്ദ്രനോ വിശ്വാസമുള്ളൊരു ദൂതൻ മനോഹരേ. ഞാനവൻ തൻ നിയോഗേന വന്നിടിനേൻ. മാനിനിമാർക്കുലമാലികേ ബാലികേ വീരനാം സുംബാസുരാജ്ഞയെ ലംഘിപ്പാനാരും ഈരേഴു ലോകങ്ങളിലില്ലടോ. അങ്ങനെയുള്ളവൻ തന്നെ വാക്കുകൾ മംഗലശിലേ പറയുന്നതുണ്ടു ഞാൻ. വിശ്വമെല്ലാം അധീനം മമ സന്തതം. നിശേഷ ദേവകളും വശന്മാരല്ലോ. യജ്ഞഭാഗങ്ങൾ ഭുജിക്കുന്നതുമകം രത്നഭൂതങ്ങൾ എല്ലാം എനിക്കാകുന്നു. ദേവേന്ദ്രവാഹനമാകുമൈരാവതം ദേവി ഗജരത്നവും എനിക്കാകുന്നു. ക്ഷീരോദജാതമാമശ്വരത്നം മമ പാരിജാത വൃക്ഷരത്നമതം മമ. പിന്നെയും ദേവഗന്ധർവാദികൾക്കുള്ള ധന്യരത്നങ്ങളെല്ലാം എനിക്കാകുന്നു. സ്ത്രീരത്നഭൂതയാകുന്നതു നീയെന്നോ നാരീ തിലകമേ മഞ്ഞേ മനോഹരേ. ഞങ്ങളെല്ലോ രത്നഭോക്താക്കളാകയാൽ ഇങ്ങു പോന്നിടുക കാമിനി രത്നമേ. എന്നെ എന്നാകിലും എന്നോട് സോദരൻ തന്നെ എന്നാകിലും ആശുഭജിക്ക നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ ശ്രീമദൈശ്വര്യം ഭുജിക്കാം നിനക്കെടൂ. ഇത്തം വിചാരിച്ച് ബുദ്ധ്യാവിന് ചിത്യഭദ്രം ഭജിക്കമാം ത്രൈലോക്യമോഹനേ. സുംബവാക്യം തഥാ സുഗ്രീവനിങ്ങനെ സംഭാഷണം ചെയ്ത നേരത്തു ദേവിയും ഗംഭീരമന്ദസ്മിതം ചെയ്തു ദൂതനോടംബോജലോചന താനും അരുൾ ചെയ്തു. സത്യമത്രേ നീ പറഞ്ഞതു നിർണയം. മിഥ്യയല്ലേതും ഇനി ഇതു കേൾക്ക നീ. സുംബനത്രേ ലോകനാഥനാകുന്നതും വൻപൻ നിസുംബനം താദൃശൻ നിർണയം.
കൽപ്പിതമെന്നാൽ പുരൈവ പ്രതിജ്ഞയൊന്നിപ്പോൾ അതെങ്ങനെ മിഥ്യയാക്കിയിടുന്നു. എത്രയും പാർത്താൽ അസാരമായുള്ളൊരു സത്യപ്രതിജ്ഞയതാകുന്നതും ദൃഢം. എന്നെ യുദ്ധേ ജയിക്കുന്ന പുരുഷനാരെന്നുടെ ദർപ്പമടക്കുന്നതാരടോ. ഭർത്താവെനിക്കവനാകുന്നതെന്നൊരു സത്യമെനിക്കുണ്ടതും ധരിച്ചിടു നീ. സുംബനെ ചെന്നിതു കേൾപ്പിക്ക വൈകാതെ വൻപോടവൻ എന്നെ കൊണ്ടുപോയിക്കൊണ്ടാലും എന്നതു കേട്ട് സുഗ്രീവനും ചൊല്ലിനാൻ. നന്ദി പ്രബന്ധം നിരൂപിച്ചോളം സുംബനിസുംബന്മാരോടിന്ന് അവരുടെ മുമ്പിൽ നിൽക്കുന്നതാരായോധനത്തിനു. നീയൊരു കന്യകയല്ലോ, വിശേഷിച്ചും പേയായ വാക്കുകൾ ചൊല്ലുന്നതെന്തു നീ. നിന്നെ തലമുടി ചുറ്റിപ്പിടിച്ചിഴച്ചിന്നു ഞാൻ കൊണ്ടുപോയാലെന്തു വേണ്ടതും. എങ്കിലോ നന്നല്ലോ നീ തന്നെ വല്ലഭൻ. സങ്കടം ഏതും എനിക്കില്ലതിനിടൂ. യുദ്ധം പലതും പറയുന്നതെന്തിനു സത്വരം സുംഭനോടേവം പറകനേ. യുക്തമായുള്ളതു ചെയ്തു കൊള്ളും അവൻ, സത്യവും പാലിച്ചു കൊള്ളും വഴി പോലെ. അധ്യായം 5 ഇവിടെ കഴിഞ്ഞതു. ഭക്യാച്ചവിതന്നു കേൾപ്പിൻ കഥാമൃതം. നമസ്തേ. ദേവീമഹാത്മ്യത്തിൽ അടുത്ത ഭാഗം 6-ാം അധ്യായം വരികൾ സഹിതം തുടരും നാളെ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നമസ്തേ. ഈ പുണ്യമായ നവരാത്രിയിൽ 6-ാം അധ്യായം തുടരും നാളെ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വൈകുണ്ഠം ഭാഗവതാമൃതമെന്ന ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം 10 മിനിറ്റ് നേരം വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. അതുപോലെ ഈ നവരാത്രിയിൽ മലയാളത്തിലുള്ള കിളിപ്പാട്ട് രൂപത്തിലുള്ള ദേവീമഹാത്മ്യം സമ്പൂർണ്ണ പാരായണം. ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ.